തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നമ്മളെ 1000 പേര് അല്ലെങ്കിൽ 10,000 പേര് നല്ലത് പറഞ്ഞു കഴിഞ്ഞിട്ട് പോലും ഒരാളെങ്കിലും നമ്മളെ കുറ്റം പറയുമ്പോൾ, അതൊരു നല്ലൊരു കാര്യം ചെയ്തിട്ട് കുറ്റം പറയുമ്പോൾ ഭയങ്കര വിഷമം തന്നെ. അത് ഒരുപാട് പേര് ആ സമയത്ത് സേഫ് സോണിലായിരുന്നു. അവർക്ക് അതിന്റെ ഒരു ഇന്റൻസിറ്റി ചിലപ്പോൾ അറിയില്ലായിരുന്നു. പക്ഷെ ഞാനത് നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തതാണ്. ഞാൻ ചെയ്തത് ഒരു വലിയ കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു മിനിമം കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, പ്രളയം വരുന്ന സമയത്തും നമ്മൾ സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാൻ ശ്രമിക്കില്ല. ആ സമയത്ത് എന്റെ ഓൾറെഡി ഒരു സിനിമ തിയേറ്ററിൽ ഉണ്ടായിരുന്നു. ഈ പ്രളയം വന്ന കാരണം കൊണ്ട് ആ സിനിമ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറഡോണ. പിന്നെ പ്രളയം വന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് മിനിമം 1 വർഷമെങ്കിലും എടുക്കും മലയാള സിനിമയൊക്കെ പഴയ പോലെ ആവാനെന്നാണ്. കാര്യം കേരളത്തിന്റെ വലിയൊരു ഭാഗവും വെള്ളത്തിനടിയിലായിരുന്നു. അപ്പോ സ്വന്തം വീട് പോലും അപകടാവസ്ഥയിൽ ഉണ്ടായിട്ട് ക്യാമ്പുകളിൽ കിടക്കുന്ന ആൾക്കാര് സിനിമാ തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോ പിന്നെ അങ്ങനെയൊന്നും സിനിമ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ലെജൻഡയുടെ പേരിലാണോ, ഒരു ഹേറ്റ് ക്യാമ്പയിൻ ആണോ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ചില സമയത്ത്. ആളുകള് വേറെ എന്ത് വെച്ച് വേണമെങ്കിലും നമ്മളെ കളിയാക്കിക്കോട്ടെ, കുറ്റം പറഞ്ഞോട്ടെ. പക്ഷെ ഞാൻ പ്രളയത്തിന്റെ സമയത്ത് ചെയ്ത കാര്യങ്ങളെ പറ്റി അത് ഞാൻ പബ്ലിസിറ്റി സ്റ്റാൻഡായിട്ട് ചെയ്തതാണെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. കാര്യം ഞാൻ ആദ്യം ഇട്ടൊരു പോസ്റ്റ് എന്ന് പറയുന്നത്, എന്റെ വീട്ടിൽ വെള്ളം കയറിയിട്ടുള്ള കറണ്ട് കൊണ്ട് വേണമെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് താമസിക്കാം, ആ ഗേറ്റ് ഇപ്പം തുറന്നു കിടക്കും എന്ന് തന്നെയാണ്. എന്റെ വീട്ടിൽ വന്ന് കംപ്ലീറ്റ്ലി സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ 3-4 ദിവസം താമസിച്ചിട്ടുണ്ട്. എന്റെ വീട്ടുകാരൊക്കെ ഉള്ള അവരുടെ സേഫ്റ്റിയൊക്കെ ഉറപ്പുവരുത്താനായിട്ട് എനിക്ക് പറ്റുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. എന്റെ വീട്ടിൽ കംപ്ലീറ്റ്ലി സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള കുറച്ച് പേര് വന്ന് താമസിക്കുകയും വെള്ളം ഇറങ്ങിയതിനു ശേഷം അവര് നന്ദിയും പറഞ്ഞ് വീടുകളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ദിവസങ്ങളിൽ ഇരിങ്ങാലക്കൂടെ വന്ന് അന്വേഷണം നോക്കും. അവിടെയുള്ള ആൾക്കാർ കണ്ടതാണ്. ഞങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഞാൻ മാത്രമല്ല അത് ചെയ്തിട്ടുള്ളത്. ഇരിങ്ങാലക്കൂടെയുള്ള ഒരു 98% ആൾക്കാർ, അല്ലെങ്കിൽ 99% ആൾക്കാരും പ്രളയത്തിന്റെ സമയത്ത് ഇറങ്ങുകയും പരസ്പരം സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ ആയിരുന്നിട്ടുണ്ടാവാം. അപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവാമെന്നുള്ളൂ. അപ്പോ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എന്റെ കൂടെ തന്നെ എന്റെ ചേട്ടനുണ്ടായിരുന്നു, എന്റെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവർ 2 പേരുടെ അനിയന്മാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ 6 പേരും കൂടിയിട്ടാണ് എല്ലാം ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ എന്റെ കൂടെ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇത് ഞാൻ ചെയ്തത് വലിയ കാര്യം ഞാൻ കാണുന്നില്ല. അപ്പൊ ഇവിടെ മുരിക്കുമ്പോഴുള്ള, ഇവിടെ ട്രിവാൻഡ്രത്ത് മുരിക്കുമ്പോഴുള്ള ഒരു സിനു സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ക്യാമറമാൻ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പലതവണ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ നിന്ന് പുള്ളിയുടെ വണ്ടി ഓടിച്ച് പുള്ളിയുടെ ഒരു അസിസ്റ്റന്റ് ഷിബു എന്ന് പറഞ്ഞു ഈ പ്രളയം എഫക്ട് ചെയ്യപ്പെട്ട, ഞാൻ എന്റെയൊക്കെ അവിടെ വെച്ചാൽ ഈ പ്രളയത്തിൽ ഉണ്ടായതിനേക്കാൾ എത്രയോ മടങ്ങ് എഫക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആലപ്പുഴയിലും ഈ ചെങ്ങന്നൂരും പോലുള്ള സ്ഥലങ്ങളിൽ ഇയാള് ജീവൻ പണയം വെച്ച് ഭയങ്കരമായിട്ടുള്ള ഇപ്പൊ നേവിക്കാരും പോലും വിട്ടുകളഞ്ഞ കേസ് ഇദ്ദേഹം ഏറ്റെടുത്ത് ആൾക്കാരെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മനുഷ്യന്മാരുടെ ആ ഒരു മനുഷ്യത്വം കൂടെ ഇറങ്ങിപ്പോയി എന്നുള്ളത്. ആ ഒരു 4-5 ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു. ആ 4-5 ദിവസം ഇവിടെ മതം ഉണ്ടായിരുന്നില്ല, രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല. വെള്ളം ഇറങ്ങിയപ്പോഴത്തേക്കും ഈ മതവും രാഷ്ട്രീയമൊക്കെ തിരിച്ചു വന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മള് നോർമാലിറ്റിയിൽ ജീവിച്ചത് ആ 4-5 ദിവസമായിരുന്നു. എന്നിട്ട് നമ്മൾ നമ്മുടെ അബ്നോർമാലിറ്റിയിലേക്ക് നമ്മൾ തിരിച്ചു വന്നു. നമ്മൾ അതിൽ തന്നെ പരസ്പരം വഴക്ക് കൂടി തല്ലുപിടിച്ച് ജീവിക്കുന്നു. ഒരു കാരണവുമില്ലാതെ ഇപ്പൊ ഇതിന്റെ പേര് ഞാൻ പ്രളയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും ഞാൻ പോവാറില്ല. ഞാൻ ആ വഴിക്കേ പോവാറില്ല. എനിക്കിപ്പോ പ്രളയം എന്ന് കേൾക്കുന്നത് എന്റെ അമ്മ ഞാൻ അങ്ങോട്ട് ഇല്ല എന്നാണ്. കാരണം വേറെ എന്ത് പറഞ്ഞു വേണമെങ്കിലും എന്നെ കളിയാക്കി കുറ്റം പറഞ്ഞു. ഐ ഡോണ്ട് മൈൻഡ്. താങ്ക് യു. പക്ഷെ ഈ ഒരു കാര്യം പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഞാൻ ഇത് ഇന്റർവ്യൂസിൽ പോലും പ്രളയത്തിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഞാൻ ഒഴിവാക്കും.